അബ്ദുള്ളക്കുട്ടിയുടെ ഒരു പൊങ്ങച്ചം പറിച്ചിരുന്ന് അദ്ദേഹത്തിന് തന്നെ വിനയായിരിക്കുകയാണ്. ദൃശ്യം 2 എന്ന് പറയുന്ന സിനിമ അദ്ദേഹം വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോൾ കാണുകയായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് കൊച്ചിയിൽ നിന്ന് ഡൽഹിയിലേക്കുള്ള ഒരു യാത്രക്കിടയെ ഞാൻ ദൃശ്യം 2 കണ്ടു എന്നാണ് അബ്ദുള്ളക്കുട്ടി പറഞ്ഞത്. അദ്ദേഹം FB പോസ്റ്റിലാണ് അദ്ദേഹത്തിൻ്റെ നിലപാട് വ്യക്തമാക്കിയത്. ഇങ്ങനെയാണ് അബ്ദുള്ളക്കുട്ടി FB പോസ്റ്റ് ഇട്ടത്. ജിത്തു ജോസഫ്, നിങ്ങളുടെ ദൃശ്യം 2 കണ്ടു. ഫ്ലൈറ്റിൽ ഡൽഹി യാത്രക്കിടയിൽ മൊബൈൽ ഫോണിലാണ് സിനിമ കണ്ടത്. BJP ദേശീയ ഭാരവാഹികളുടെ യോഗത്തിന് പോവുകയായിരുന്നു ഞാൻ. സിനിമാ സംവിധായകൻ്റെ കലയാണ്, ഇതായിരുന്നു ഞങ്ങളുടെയൊക്കെ ധാരണ. കഥാകാരനും സംവിധായകനും ഒരാളാകുമ്പോൾ അത് ഒന്നൊന്നര സിനിമയായിരിക്കും. അതാണ് ജോർജ് കുട്ടി എന്ന കുടുംബ സ്നേഹി, അതായത് മോഹൻലാലിനെ നായകനാക്കിയുള്ള ഈ അത്യുഗ്രൻ സിനിമ വർത്തമാന മലയാള സിനിമയ്ക്ക് ഒരു വരദാനമാണ് ജിത്തു എന്ന ജിത്തു. ഇതായിരുന്നു അബ്ദുള്ളക്കുട്ടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഇതോടുകൂടി വലിയ സംശയങ്ങളുമായി നാട്ടുകാർ അടുത്തുകൂടി, അതായത് സിനിമാ പ്രേമികളൊക്കെ തന്നെ ഒരു സംശയം ഉന്നയിച്ചു. എങ്ങനെയാണ് അബ്ദുള്ളക്കുട്ടി വിമാനത്തിലിരുന്നു കൊണ്ട് ഈ ദൃശ്യം 2 കണ്ടത്? അതിനെക്കുറിച്ച് വിശദീകരിക്കുക, ഇതാണ് കൂടുതൽ പേരും ആവശ്യപ്പെട്ട ഒരു കാര്യം. പോസ്റ്റിൽ നൽകിയ അമിത വിശദീകരണമാണ് അബ്ദുള്ളക്കുട്ടിക്ക് കുരുക്കായത് എന്ന് ചുരുക്കം. ഏതായാലും വിമാനത്തിൽ വെച്ച് സിനിമ കാണണമെങ്കിൽ അത് തീർച്ചയായും വ്യാജ പതിപ്പായിരിക്കും എന്നാണ് ഒരു വിഭാഗം പറയുന്നത്. അല്ലാതെ ഒരു വിധത്തിലും അബ്ദുള്ളക്കുട്ടിക്ക് ആ സിനിമ കാണാൻ കഴിയില്ല. അബ്ദുള്ളക്കുട്ടി സിനിമയുടെ വ്യാജ പതിപ്പിന് പ്രോത്സാഹനം നൽകുകയാണ്. ടെലിഗ്രാമിൽ നിന്ന് ലീക്കായ കോപ്പിയാണ് കണ്ടത് എന്ന് ചിലർ പറഞ്ഞു. പാവങ്ങൾ ആമസോണിൽ പോയി പൈസ കൊടുത്ത് സിനിമ കാണുമ്പോൾ ഇത്തരം ടെലിഗ്രാമിൽ നിന്ന് അടിച്ചു മാറ്റി ഡൗൺലോഡ് ചെയ്ത സിനിമ വിമാനത്തിലിരുന്ന് സുഖിച്ച് കാണുകയാണ് എന്നാണ് ഒരു വിഭാഗം അബ്ദുള്ളക്കുട്ടിക്കെതിരെ കർശന വിമർശനവുമായി വന്നത്. ഇതോടുകൂടി അബ്ദുള്ളക്കുട്ടി അക്ഷരാർത്ഥത്തിൽ പെട്ടു. എങ്ങനെയാണ് ഈ സിനിമ കണ്ടത്, എവിടെ നിന്നാണ് തനിക്ക് ഈ സിനിമ ലഭ്യമായത് തുടങ്ങിയിട്ടുള്ള വിശദാംശങ്ങൾ അബ്ദുള്ളക്കുട്ടിക്ക് വിശദീകരിക്കേണ്ടി വന്നു. അതാണ് മറ്റൊരു ഭാഗ്യക്കേട്. ഏതായാലും അബ്ദുള്ളക്കുട്ടി പറഞ്ഞത് ഇങ്ങനെയാണ്, ദൃശ്യം റിലീസായ ആമസോൺ പ്രൈമിൽ ഡൗൺലോഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. ആ ഓപ്ഷനിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത സിനിമയാണ് ഞാൻ വിമാനത്തിൽ വെച്ച് കണ്ടത്. അല്ലാതെ നിങ്ങൾ ആരോപിക്കുന്നത് പോലെ ടെലഗ്രാമിൽ നിന്നും മറ്റിടത്തു നിന്നും അടിച്ചു മാറ്റിയ കോപ്പിയല്ല, ആമസോണിൽ നിന്നും തന്നെ താൻ ഡൗൺലോഡ് ചെയ്തെടുത്ത കോപ്പിയാണ്. പൈസ കൊടുത്ത് ആമസോൺ പ്രൈമിൽ നിന്നും പിന്നെ ഈ സിനിമ ഡൗൺലോഡ് ചെയ്തെടുത്ത കോപ്പി തൻ്റെ മൊബൈൽ ഫോണിൽ സൂക്ഷിക്കുകയായിരുന്നു. വിമാനത്തിൽ കയറിയപ്പോൾ ആ കോപ്പി, ആ സിനിമയുടെ കോപ്പി താൻ കാണുകയായിരുന്നു എന്നാണ് അബ്ദുള്ളക്കുട്ടിയുടെ വിശദീകരണം. ഏതായാലും അബ്ദുള്ളക്കുട്ടി പുലിവാലി പിടിച്ചു. ഒടുവിൽ ആ പുലിവാല് അബ്ദുള്ളക്കുട്ടി തന്നെ മറിച്ച് പറയേണ്ടി വന്ന് രക്ഷപ്പെട്ടു എന്ന് ചുരുക്കം, തടിയൂരി എന്ന ചുരുക്കം.